ഹായ് ഗൈസ്, വെൽക്കം ബാക്ക്. നമുക്ക് ഇന്നൊരു ലൈഫ് സ്റ്റൈൽ പ്രൊഡക്റ്റ് അൺബോക്സ് ചെയ്യാം. ഒരു ഷൂ അൺബോക്സിങ് തന്നെയാണ്. പക്ഷേ ഗൈസ് വളരെ എക്സൈറ്റഡ് ആണ്, കാരണം ഒരു രക്ഷയില്ലാത്ത ലുക്കാണ് ഈ ഒരു ഷൂ. നമ്മുടെ പ്യുവർ വൈറ്റിൽ ഗ്രീൻ അസെൻറ്റിലാണ് അഡിഡാസിൻ്റെ കംപ്ലീറ്റ് ഫിനിഷിങ് ഇതിൽ വരുന്നത്. സോ അഡിഡാസിൻ്റെ ബേസ് കോട്ട് എന്നുള്ളൊരു മോഡലാണ്. എനിക്ക് ഫസ്റ്റ് ഇംപ്രഷനിൽ തന്നെ കുറേ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യമാണ് പറയാനുള്ളത്. ഒരു രക്ഷയില്ലാത്ത ലുക്കാണ്. സോ ആസ് ഓൾവേസ് നമുക്ക് ഫസ്റ്റ് അൺബോക്സ് ചെയ്യാം, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. സോ ലെറ്റ്സ് ഗോ. ഗൈസ്, ഡിസൈനിങ്ങിനെ പറ്റി എനിക്കൊന്നും പറയാനില്ല, ഒരു രക്ഷയില്ല. വെറുതെ പൊക്കി പറയല്ല, സാധനം എന്താ പറയുക, കാലുമിൽ ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഡിഫറൻസ് എടുത്ത് ഇങ്ങനെ കാണും. നമ്മുടെ ഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഏരിയയിൽ അടുത്ത് തന്നെയാണ് നമ്മൾ പോയത്. അവിടെയൊക്കെ അത്യാവശ്യം ആൾക്കാർ വരലുണ്ട്, എന്ന് വെച്ചാൽ ഒരു സീനറി ഉള്ള ഏരിയയാണ്. സോ അവിടെ നിന്നൊക്കെ ചെക്കന്മാർക്ക് അത്യാവശ്യം നല്ല ക്രേസ് ഉണ്ട്, എല്ലാവരും നോക്കുന്നുണ്ട്. കാരണം എന്താ പറയുക, ഒരു രക്ഷയില്ലാത്ത ലുക്കാണ്. ഫുൾ വൈറ്റ് വിത്ത് അഡിഡാസിൻ്റെ സ്റ്റാൻ സ്മിത്ത് ടൈപ്പ് ലുക്കാണല്ലോ വരിക, ഒരു ഗ്രീനിൽ വരുന്നത്. സോ അതുകൊണ്ട് തന്നെ ഒരു എടുത്ത് നിൽക്കുക, അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് വേറിരിഞ്ഞ് നിൽക്കുന്ന ആ ഒരു ടൈപ്പ് ലുക്ക്. പിന്നെ കാലിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ അഡിഡാസിൻ്റെ ആ ഒരു സിഗ്നേച്ചർ ഷേപ്പ് ഉണ്ടല്ലോ, പക്കാ കറക്റ്റ് ഷേപ്പാണ്. ഫുൾ റിജിഡ് ആയിട്ടുള്ളൊരു ഫീലാണ്, കട്ടൊക്കെ ഇങ്ങനെ നിൽക്കും. അതിൽ ഏറ്റവും ഐക്കോണിക് ആയിട്ടുള്ള ഭാഗം ആ ഒരു അഡിഡാസിൻ്റെ 3 സ്ട്രിപ്സാണ്. അത് ഗ്രീനിൽ വന്നതുകൊണ്ട് പക്ക ഒരു രക്ഷയില്ലാത്ത ലുക്കാണ്. പിന്നെ മുകൾ ഭാഗത്തുള്ള ആ ഒരു അഡിഡാസ് എഴുതിയ ആ ഒരു പാർട്ട് ഉണ്ടല്ലോ, അവിടെ നിങ്ങൾ ലൈറ്റ് ഡിഫറൻസ് ആകുന്നതിനനുസരിച്ച് ഉള്ളിൽ നിന്ന് ചെറുതായിട്ടൊരു പച്ച ഡിഫ്യൂസ് ചെയ്യുന്ന പോലൊക്കെ തോന്നും. സോ ഓവറോൾ ലുക്കിൻ്റെ കാര്യത്തിൽ എനിക്കൊരു മോശം പറയാനുള്ള ഒരു രക്ഷയില്ലാത്ത കാഷ്വൽ ഷൂ ആണ്. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഓവറോൾ ലുക്കിന് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിലും ഈ ഒരു ബ്രാൻഡ് കൊടുക്കുന്ന ഒരു ഓവറോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, ഒരു പെർഫെക്ഷൻ, അത് നന്നായിട്ട് വേറിഞ്ഞ് കാണുന്നുണ്ട്. അപ്പോൾ അഡിഡാസ് ആയതുകൊണ്ട് ഞാൻ ഹൈപ്പ് അടിപ്പിക്കില്ല, എനിക്ക് നല്ലോണം ഫീൽ ചെയ്തൊരു കാര്യമാണ്. ഏത് ആംഗിളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാലും ചെക്കൻ പക്കാ പെർഫെക്റ്റാണ്. പിന്നെ താഴെ ഭാഗത്ത് അഡിഡാസിൻ്റെ ബ്രാൻഡിങ് ഇല്ല, അത്യാവശ്യം ഗ്രിപ്പുണ്ട്, പക്ഷേ താഴെ ഭാഗത്ത് അഡിഡാസിൻ്റെ ബ്രാൻഡിങ് ഇല്ല. ഗ്രിപ്പിൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ജസ്റ്റ് പറയുകയാണ്, നിങ്ങളെങ്ങാനും ഫേക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് വിചാരിക്കരുത്. അഥവാ ജെന്യൂൻ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റിന് ഇതുപോലെ ബ്രാൻഡിങ് വരാറില്ല. ഇനി റൈറ്റ് സൈഡിലായിട്ട് അഥവാ ഈ സോളിൽ തന്നെ അഡിഡാസ് എന്നുള്ള ഒരു ബ്രാൻഡിങ് ഉണ്ട്, അതാണ് ജെന്യൂൻ ആയിട്ടുള്ളൊരു ഷൂക്ക് വരാറുള്ളത്. സോ ഈ ഷോട്ടിൽ നിന്നൊക്കെ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും ഇതിൻ്റെ ലുക്ക് എത്രത്തോളം പെർഫെക്റ്റ് ആണെന്ന്. ഏത് കളർ എങ്ങനെയാണെങ്കിലും ഏത് ഡ്രസ്സിലോട്ടും പക്കായിട്ട് ചേരും. ബ്ലാക്ക് ആണെങ്കിൽ ബ്ലാക്ക്, വൈറ്റ് ആണെങ്കിൽ വൈറ്റ്, ഏത് രീതിയിലോട്ടും, ഇനി ബ്ലൂ ആണെങ്കിൽ ബ്ലൂ, ഒക്കെ ആസ്തറ്റിക്കലി നല്ല സെറ്റായിട്ട് ചേരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് ഇത് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഫീൽ ചെയ്യുന്നത്. അതിൻ്റെ ഒരു ഓവറോൾ ലുക്കാണ്, ഏത് രീതിക്കും ഏത് ടൈപ്പ് ആൾക്കും ഇത് ചേരും. പിന്നെ ആ ബേക്കിലുള്ള ഗ്രീനിൽ എഴുതിയിട്ടുള്ള അഡിഡാസ്, അതുപോലെ ഈ 3 സ്ട്രിപ്പ് ഫ്രണ്ടിലുള്ള ഒരു ചെറിയ അഡിഡാസ്, അത് കുറച്ച് മുകളിലോട്ട് കയറിയിട്ടാണ് നിൽക്കുക കേട്ടോ. കാരണം പുറത്തോട്ട് എടുത്ത് കാണാൻ വേണ്ടിയിട്ട് ആ ഒരു കാര്യം നല്ലോണം അഡിഡാസ് ശ്രദ്ധിക്കാറുണ്ട്, ആ ഒരു ബ്രാൻഡിങ് പുറത്ത് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചെറിയ കാര്യങ്ങൾ മാത്രമേ ഈ ഒരു ഷൂമലുള്ളൂ. പിന്നെ റൈറ്റ് സൈഡിൽ ചെറിയ ഹോൾ പോലെ, അതും അഡിഡാസിൻ്റെ ഒരു ടൈപ്പ് എന്താ പറയുക ബ്രാൻഡിങ് തന്നെയാണ്. അതെല്ലാം കൂടി ചേരുമ്പോൾ ഗൈസ് ഒരു രക്ഷയില്ല. ഞാൻ ചെയ്ത കുറച്ച് ഷൂകളുടെ ഇടയിൽ എനിക്ക് പേഴ്സണലി ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഷൂവും കൂടി ഇതാണ്. അതിൻ്റെ മെയിൻ റീസൺ ഒന്നും കൂടി ഞാൻ പറയാണ്, അഥവാ അഡിഡാസിൻ്റെ ആ ഒരു പ്രീമിയം ഫുൾ വൈറ്റ് വിത്ത് ആ ഒരു സ്റ്റാൻ സ്മിത്തിൻ്റെ ടച്ചോടുള്ള ഗ്രീനും വരുന്നതാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു പാർട്ട്.
ഷൂവിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്കൊരു നെഗറ്റീവായിട്ടുള്ളൊരു ഫീലിംഗും ഇല്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഇല്ല, അല്ലെങ്കിൽ ആ ഒരു പ്രൈസിന് വർത്തായിട്ടുള്ള ക്വാളിറ്റി ഉണ്ട് എന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം ഞാൻ യൂസ് ചെയ്ത സമയത്ത് ഞാൻ സാധാരണ, കാരണം നമുക്ക് ഈ ഒരു 7 days അല്ലെങ്കിൽ 10 days ഒക്കെ യൂസിൻ്റെ ഇടയിൽ പെട്ടെന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്ന ഒരു റിവ്യൂ ആണ്. ആ സമയത്ത് കുറച്ച് അഗ്രസീവായിട്ട് അല്ലെങ്കിൽ നല്ലോണം റഫായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഷോർട്ട് ടേം ക്വാളിറ്റി അങ്ങനെ ഉണ്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് റഫായിട്ട് യൂസ് ചെയ്തിട്ടും ഒരു പ്രശ്നമൊന്നുമില്ല. പിന്നെ എനിക്ക് ആകെ ഇഷ്ടപ്പെടാത്തൊരു കാര്യം, ഇത്ര വലിയൊരു ബ്രാൻഡായിട്ടും ഇതുപോലെ തന്നെ പല ബ്രാൻഡ്സും വേറെ ഉണ്ട്, ഇത്ര വലിയൊരു ബ്രാൻഡായിട്ട് പോലും ഈ സൈഡിൽ നമ്മുടെ ആ ഒരു അധസീവ് ഉണ്ടല്ലോ, നമ്മുടെ ഈ സോളും മുകൾ ഭാഗവും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു ഭാഗത്ത് ഗ്ലൂ ചെയ്യുമല്ലോ, അത് പുറത്തോട്ട് കാണാം. ഇനി വൈറ്റ് ആയതുകൊണ്ട് അധികം എടുത്ത് കാണുന്നൊന്നുമില്ല, എന്നാലും അത് നമുക്ക് പുറത്തോട്ട് കാണാം. ഈ ഷൂ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ജെനുവിൻ മാനുഫാക്ചർഡ് ഇൻ ഇന്തോനേഷ്യ ഐറ്റം തന്നെയാണ്. എന്നിട്ടും ആ ഒരു കാര്യത്തിൽ അവർ അത്ര കെയർ കൊടുത്തിട്ടില്ല. അത് പല ബ്രാൻഡ്സും ചെയ്യുന്നുണ്ട്. ഞാൻ ആകെ അത് കാര്യമായിട്ട് എടുത്ത് കാണാത്തൊരൊറ്റ ബ്രാൻഡ് സുപ്രയാണ്. സോ സുപ്രയുടെ മറ്റൊരു ഷൂവിൻ്റെ അടിപൊളി ഒരു ഷൂവിൻ്റെ സ്റ്റാറ്റിക് സീരീസിലെ ഒരു അടിപൊളി ഷൂവിൻ്റെ റിവ്യൂ വരാനുണ്ട്. സോ എല്ലാവരും അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, എന്നാൽ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നേരിട്ട് കാണാം. സോ ബാക്ക് ടു ക്വാളിറ്റി. ഇത്രയും റഫായിട്ട് യൂസ് ചെയ്തിട്ടും ഒരു സീനൊന്നുമില്ല, കട്ടക്ക് നിൽക്കുന്നുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം, ഇതിൻ്റെ സോള് ഒരു രീതിക്കും താഴത്തോട്ട് ബെൻഡായി കിട്ടില്ല. നമ്മളിങ്ങനെ ഒടിച്ചു നോക്കുമല്ലോ, ഞാൻ എൻ്റെ സ്പോർട്സ് ഷൂ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഒടിച്ച പോലെ ഇത് ഒടിക്കാൻ നോക്കിയിട്ട് ഒരു രക്ഷയില്ല, അനങ്ങുന്നില്ല, പക്കാ ക്വാളിറ്റിയാണ്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, ഫുൾ റിജിഡാണ്. നമ്മൾ കാലിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്തോന്നുണ്ട് എന്നുള്ളൊരു ഫീൽ, ഒരു കട്ടക്ക് വെയിറ്റാണ്. പിന്നെ നമ്മുടെ ഈ ഏരിയയിലൊക്കെ ചെക്കന്മാരൊക്കെ ഈ കാര്യത്തിൽ കുറച്ച് ക്രേസാണ്. സോ എല്ലാവരും നോക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് ഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഏരിയയില്ല വേറെ ഏരിയയിലും പോയിരുന്നു, ആ സമയത്തൊക്കെ കട്ടൊക്കെ ആൾക്കാർ നോക്കുന്നുണ്ട്. അതാ പറഞ്ഞത്, ഓവറോൾ ഒരു രക്ഷയില്ലാത്ത ലുക്കാണ്. ബിൽഡ് ക്വാളിറ്റിയും എനിക്ക് നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടു, ഒരു മോശം പറയാനില്ല. അപ്പോൾ ക്വാളിറ്റിയെക്കുറിച്ച് നോക്കുമ്പോൾ പറയത്തക്ക പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി ലോങ് ടേമിൽ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടാവുമോ എന്ന് പറയാൻ പറ്റില്ല. ഇതുവരെ ഞാനിങ്ങനെ ഷോർട്ട് ടൈം ആയിട്ട് പല ഷൂകളും ടെസ്റ്റ് ചെയ്യാറുണ്ട്. ആ സമയത്ത് ചില ഷൂ ഒക്കെ കുറച്ച് ക്വാളിറ്റി ഡിഫറൻസ് ഉള്ള പോലെ തോന്നുമെങ്കിലും ഇതൊരു പക്കാ ക്വാളിറ്റി, അല്ലെങ്കിൽ ഇതൊരു നല്ല റിജിഡ് ആയിട്ടുള്ള ഒരു പെർഫെക്റ്റ് പാക്കേജ് പോലെയാണ് ഈ ഒരു ഷൂ തോന്നിയിട്ടുള്ളത്. അപ്പോൾ എല്ലാം കൊണ്ടും ക്വാളിറ്റി ഓക്കെയാണ്. കംഫർട്ടിൻ്റെ കാര്യത്തിൽ അത്യാവശ്യം കംഫർട്ടബിളാണ്. പിന്നെ കംഫർട്ട് മാത്രമായിട്ട് ഫോക്കസ് ചെയ്യുന്ന ചില കാഷ്വൽ ഷൂസൊക്കെ ഉണ്ട്. ഇപ്പോൾ സുപ്രൊക്കെ നല്ലോണം കംഫർട്ട് ഫോക്കസ് ചെയ്യും. അപ്പോൾ അങ്ങനെയല്ല, ഇത് അത്യാവശ്യം അഥവാ അബവ് ആവറേജ് കംഫർട്ടബിൾ തന്നെയാണ്. നല്ല യൂസ് ചെയ്യുന്ന സമയത്തൊന്നും അധികം വേദന എടുക്കുക, അല്ലെങ്കിൽ ഈ ചില ബ്രാൻഡ്സൊക്കെ ഉള്ളിൽ അത്ര ശ്രദ്ധിക്കില്ല, അല്ലെങ്കിൽ ഫിനിഷ് ആക്കില്ല. എന്നിട്ട് അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ പ്രൊട്രൂഡിങ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. അത് വെച്ചിട്ട് നമ്മളെ കാലിൻ്റെ പല സൈഡിലും വേദന ആകാൻ സാധ്യതയുണ്ട്. ആ ഒരു പ്രശ്നം ഇവിടെ അല്ല, ഉള്ളിലൊക്കെ നല്ല വൃത്തിക്ക് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ആദ്യം ഞാൻ പറഞ്ഞതുപോലെ കുറച്ച് റിജിഡാണ്, അതുകൊണ്ട് തന്നെ നമുക്കൊരു ഫീൽ ഉണ്ടാവും. കൂടെ ഒരു ബ്രാൻഡഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഷൂ ഇടുന്ന ഒരു ഫീലാണ്. പിന്നെ ഗ്രിപ്പിൻ്റെ കാര്യം ഞങ്ങൾ റണ്ണിങ് ഷൂവിൻ്റെ കേസിൽ പറയുന്നത് പോലെ അത്ര എടുത്ത് പറയാനൊന്നുമില്ല. നല്ല നോർമൽ ഗ്രിപ്പ് തന്നെയാണ്. സാധാരണ കാഷ്വൽ ഷൂ ഒക്കെ യൂസ് ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു ഗ്രിപ്പ് ഇവിടെയും കിട്ടുന്നുണ്ട്. ഇതുവരെയുള്ള യൂസിലൊക്കെ അത്യാവശ്യം നല്ല സാറ്റിസ്ഫാക്ഷനും നല്ല കംഫർട്ടൊക്കെ തരുന്ന ഒരു ഷൂ തന്നെയാണ്. സോ ഗൈസ്, ഫൈനലി നിങ്ങൾക്കൊരു ഡൗട്ടും ഇല്ലാതെ നൈസായിട്ട് പോയി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഷൂ ആണ്. ഏത് രീതിക്ക് നോക്കിക്കഴിഞ്ഞാലും പക്കാ പെർഫെക്റ്റ് ആണ്. കാരണം നമുക്ക് വേറുള്ളതൊന്നും ഒരു വിഷയമായി മാറില്ല. അത്രക്കും നല്ല നീറ്റായിട്ടുള്ള എടുത്ത് നിൽക്കുന്ന ഒരു ലുക്കാണ് ഈ ഒരു ഷൂക്കുള്ളത്. എവിടെ ചെന്ന് കഴിഞ്ഞാലും ഒരു യുണീക്നെസ് ഉണ്ടാവും. പിന്നെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കെയറിങ് ആണ്. ഡേർട്ടി ആവും, പെട്ടെന്ന് ഡേർട്ടി ആവും. നല്ലോണം ശ്രദ്ധിക്കണം. എല്ലാ സമയത്തും നിങ്ങൾ ഷോക്സ് ഇട്ടിട്ട് യൂസ് ചെയ്യാൻ നോക്കുക. കാരണം നമ്മുടെ കാലിൻ്റെ താഴെ ഭാഗത്തുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ ഉള്ളിലുള്ള ഏരിയയിൽ കുറച്ച് വൈറ്റ് ഉണ്ട്, അത് പെട്ടെന്ന് അങ്ങോട്ട് ഡേർട്ടി ആവും. പിന്നെ താഴെ നമുക്കൊരു ഗ്രേയിഷ് കളർ ആയതുകൊണ്ട് അത് വലിയ പ്രശ്നമല്ല. പിന്നെ പുറത്ത് താഴെ സോളിൻ്റെ ഏരിയയിലൊക്കെ പെട്ടെന്ന് ചളിയാവും. എന്നാലും എനിക്കിഷ്ടപ്പെട്ടൊരു കാര്യം, ഈ മുകളിലെ പാട്ടുണ്ടല്ലോ, ആ ഒരു മെറ്റീരിയൽ പെട്ടെന്ന് ചളി എടുക്കുന്നില്ല. എടുത്തു കഴിഞ്ഞാലും കുഴപ്പമില്ലാത്ത രീതിയിൽ തുടച്ചാൽ പോകുന്ന ഒരു ടൈപ്പ് മെറ്റീരിയലാണ്. പക്ഷേ നിങ്ങൾ കുറച്ച് ശ്രദ്ധിച്ചിട്ട് ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഫംഗ്ഷനുള്ള സ്ഥലത്ത് എത്തുമ്പോഴേക്കും ഒരു വക ആവും നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ. സോ ആ ഒരു കാര്യമാണ് എടുത്തു വരാനുള്ളത്. അതൊരു ഡൗൺ സൈഡ് ഒന്നുമല്ല. അങ്ങനത്തെ കുറച്ച് ക്യാഷ്വൽ ആയിട്ടുള്ള യൂസേജ് കേസിലാണ് ഈ ഷൂ നന്നായിട്ട് വരിക. അല്ലാതെ ആകെ ഇങ്ങനെ കളിച്ച് നടക്കുക, അല്ലെങ്കിൽ ഈ ഷൂ ഒന്നും കെയർ ചെയ്യാൻ അത്ര ടൈമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എടുത്തിട്ട് കാര്യമില്ല, പെടും. അല്ലാത്ത പക്ഷം ഏത് ആംഗിളിൽ നോക്കി കഴിഞ്ഞാലും എങ്ങനെ ഇട്ടാലും പക്ക അല്ലെങ്കിൽ പെർഫെക്റ്റ് ലുക്കിംഗ് ആയിട്ടുള്ള ഒരു ഷൂ ആണ്. സോ ആ ഒരു എക്സെപ്ഷൻ ഒഴിച്ച് നിങ്ങളെ ചോയ്സ് പോലെ എടുക്കുക. നല്ല ഓവറോൾ അടിപൊളി ആയിട്ടുള്ള ഷൂ ആണ്. സോ ഇനി എന്തെങ്കിലും സംശയങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഇതുവരെ നിങ്ങൾ കണ്ടത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരിക ഗൈസ്. അത് നിങ്ങൾക്ക് തരാവുന്ന വലിയൊരു സപ്പോർട്ടാണ്. നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്യുന്നതിലൂടെയാണ് മെയിനായിട്ട് ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ അറിയാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ കൂട്ടിച്ചേർക്കണോ, അങ്ങനത്തെ എല്ലാ മേജറായിട്ടുള്ള ആസ്പെക്ട്സും. സോ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഷുവറായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ തൊട്ട് ഓൾ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ എപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനോടെയും കൂടെ കിട്ടും. സോ താങ്ക് യു വെരി മച്ച് ഫോർ വാച്ചിങ്. ക്യാച്ച് യു ഗൈസ് ലേറ്റർ.